ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു സീലിംഗ് ഫാൻ എങ്ങനെ ഫിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇത് അറിയാവുന്നവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യുക. നമുക്ക് ഈ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് ഇതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. ഇത് 2 പ്ലാസ്റ്റിക് കപ്പുകളാണ്. ഇതാണ് മാനുവലും വാറണ്ടി കാർഡും. ഇതാണ് മെയിനായിട്ടുള്ള ഐറ്റം, ഫാനിൻ്റെ മോട്ടറാണ്. പിന്നെ അത് ഫിറ്റ് ചെയ്യാനുള്ള ക്ലാമ്പും ഇരുമ്പിൻ്റെ പൈപ്പും വരുന്നുണ്ട്. ഇനി ഈ മോട്ടർ ഈ പ്ലാസ്റ്റിക് കവറിൽ നിന്ന് പുറത്തേക്ക് എടുക്കാം. വേറെ ഒരു ബോക്സിലാണ് ഫാനിൻ്റെ ലീഫ് വരുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഇതാണ് ഫാനിൻ്റെ 3 ലീഫ്. നമുക്ക് ഈ ഫാനിൻ്റെ 3 ലീഫും ഫിറ്റ് ചെയ്യേണ്ടത് ഈ മഞ്ഞ കളറിലുള്ള പേപ്പർ വെച്ചിരിക്കുന്നിടത്താണ്. ലീഫ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സ്ക്രൂ നമുക്ക് റിമൂവ് ചെയ്യാം. ഈ ഫാൻ വാങ്ങി വെച്ചിട്ട് 2 വർഷമായി. അതുകൊണ്ട് ചെറിയ തുരുമ്പൊക്കെ ഇവിടെ കാണുന്നുണ്ട്. തുരുമ്പുള്ളതുകൊണ്ട് ഈ പേപ്പർ ചെറുതായിട്ട് കീറിപ്പോകുന്നുണ്ട്. ഈ പേപ്പർ കളയാതെ എടുക്കണം. നമുക്ക് ലീഫ് ടൈറ്റ് ചെയ്യുമ്പം ഈ പേപ്പറും കൂടെ വെച്ചിട്ട് വേണം ടൈറ്റ് ചെയ്യാൻ. അങ്ങനെ നമ്മൾ എല്ലാ സ്ക്രൂ അഴിച്ചെടുത്തു. ഇത് കണ്ട ഈ പേപ്പറിൽ എഴുതിയിരിക്കുന്നത് ഇത് റിമൂവ് ചെയ്യരുത്, ഇത് മസ്റ്റായിട്ട് യൂസ് ചെയ്യണമെന്നാണ്. ഇനി നമുക്ക് ഈ ഫാനിൻ്റെ ലീഫ് ഫിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഈ ഫാനിൻ്റെ 3 ലീഫും ഫിറ്റ് ചെയ്തു. അടുത്തായിട്ട് നമ്മൾ ഈ പൈപ്പ് ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, അത് റിമൂവ് ചെയ്യണം. ഫാൻ ഫിറ്റ് ചെയ്യാനുള്ള ക്ലാമ്പും നട്ടും ബോൾട്ടും ആണിത്. ഇവിടെ ഒരു ക്ലിപ്പ് വരുന്നുണ്ട്, അത് പ്ലെയർ ഉപയോഗിച്ച് നേരെയാക്കിയിട്ട് വേണം ഊരിയെടുക്കാൻ. നമുക്ക് ആവശ്യത്തിന് നീളമുള്ള വയറെടുത്ത് ഈ പൈപ്പിലൂടെ ഇട്ടതിന് ശേഷം പൈപ്പ് ഫാനിലേക്ക് ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നീട് കണക്ഷൻ കൊടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഇനി നമുക്ക് ഈ പൈപ്പ് ഫാനിലേക്ക് നട്ടും ബോൾട്ടും ഒക്കെ ഇട്ട് ഫിറ്റ് ചെയ്യാം. ഇത് ആദ്യം നമ്മൾ അഴിച്ചെടുത്ത സ്ക്രൂ ആണ്. ആ നട്ടും ബോൾട്ടും നല്ലതുപോലെ സ്പാനർ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ ആദ്യം അഴിച്ചെടുത്ത പിന്നാണ്. ഇത് ആ ഹോളിലേക്ക് ഇട്ടിട്ട് 2 സൈഡും പ്ലെയർ ഉപയോഗിച്ച് മടക്കി വെക്കാം. ഇതൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. പിന്നീട് നട്ടും ബോൾട്ടും അഴിഞ്ഞു പോയിട്ട് ഫാൻ നമ്മുടെ തലയിൽ വന്ന് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇനി നമ്മൾ പൈപ്പിലൂടെ ഇട്ട 2 വയറും ഫാനിലേക്ക് കണക്ട് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ 2 കണക്ഷൻ കൊടുത്തു കഴിഞ്ഞു. അടുത്തായിട്ട് ഈ കപ്പ് പൈപ്പിലേക്ക് ഫിറ്റ് ചെയ്യാം. അടുത്ത കപ്പ് വേണമെങ്കിൽ തിരിച്ച് ഇതുപോലെ ഫിറ്റ് ചെയ്യാം. ഞാനിവിടെ പഴയ ഫാനിൻ്റെ പൈപ്പിലേക്ക് ഈ ഫാൻ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് ഈ കപ്പ് ഫിറ്റ് ചെയ്യുന്നില്ല. അങ്ങനെ ഇവിടെ പഴയ പൈപ്പിലേക്ക് പുതിയ ഫാൻ ഫിറ്റ് ചെയ്തു. റൂമിന് കുറച്ച് ഹൈറ്റ് കൂടുതലായതുകൊണ്ടാണ് ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്കിവിടെ ഈ 2 വയറും കൂടെ ജോയിൻ ചെയ്യണം. ജോയിനിങ് കഴിഞ്ഞു, ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ചു. ഇനി നമുക്ക് ഈ ഫാനൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഫാൻ നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു.